വെൽക്കം ബാക്ക് ടു മീഡിയോറും. ഇതിനോടൊപ്പം ഇവിടെ അജ്മാൻ ഇബൻ സീന മെഡിക്കൽ സെന്റർ ഓഫ്തൽമോളജിസ്റ്റ് ഡോക്ടർ പ്രകാശ് ജോർജ് ആണ്. ഡോക്ടർ, ഇന്ന് ഐ റെഡ്നെസിനെ കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഡോക്ടർ, അപ്പം ബ്രേക്കിന് പോകുന്നതിന് മുന്നേ സമ്മർ സീസണിൽ പൊതുവെ ഇങ്ങനെ കണ്ണ് ചുമക്കാറുണ്ടെന്നു, അതുപോലെ കാലാവസ്ഥ കാരണം കണ്ണിനുണ്ടാകുന്ന വേറെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഡോക്ടർ വരുന്നത്? ഇവിടെ എസ്പെഷ്യലി ഈ ഗൾഫ് റീജിയൻസ് കോമൺ ആയിട്ട് വരുന്ന ഈ അലർജി കൺജങ്ക്റ്റിവൈറ്റിസ്, അലർജി കൊണ്ടുണ്ടാകും സീസണൽ കൺജങ്ക്റ്റിവൈറ്റിസ് എന്നത്, അത് ഒരു പർട്ടിക്കുലർ സീസണിൽ ഉണ്ടായിരുന്നു. ഈ ഇങ്ങനത്തെ ഇത് ചില ആൾ എല്ലാവരെയും അഫക്റ്റ് ചെയ്യുക, ചില ആളുകൾ അവർ ഈ ചില ആളുകൾക്ക് ദേ ആർ വെരി പ്രോൺ ഫോർ അലർജി. അവർക്ക് ഈ സമയത്തിൽ നോർമലായിട്ട് ഈ എസ്പെഷ്യലി ചൂട് കൂടുന്ന സമയത്തിൽ ഇവർക്ക് തുടങ്ങും, ഇത് കണ്ണ് ചുമക്കും. അത് ഇങ്ങനെ രണ്ട് മൂന്ന് മാസം കാണും. അതിനെ നമ്മൾ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഒരു ഇത് ഉടനെ ഒന്ന് മാറിയാൽ എല്ലാ കൊല്ലം ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരും. ഇത് ക്വൈറ്റ് കോമൺ ചിൽഡ്രൻ, പിള്ളേർക്ക്, കൊച്ചു പിള്ളേർക്ക് ഇത് ഉണ്ടാകും. ഈ കൊച്ചു പിള്ളേർക്ക് ഇത് ഉണ്ടായെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു കൊല്ലമോ രണ്ടു കൊല്ലത്തിൽ ഇത് മാറുകയല്ല, ഇത് ഒരു ഏഴെട്ട് കൊല്ലം എടുക്കും മാറാണ്. പക്ഷേ അവർക്ക് പതുക്കെ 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 ഇങ്ങനെ ഒരു അഞ്ച് വയസ്സിൽ തുടങ്ങിയെങ്കിൽ 12-13 വയസ്സിൽ ഇത് ശരിയായേക്കും. പക്ഷേ ഈ അഡൽട്ടിൽ വന്നെങ്കിൽ അത് യൂഷ്വലി മാറുകയല്ല, അത് ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ സീസൺ എപ്പം ഈ അലർജി. ഇപ്പം പൊതുവെ നമുക്ക് മനസ്സിലാകേണ്ടി എന്താ പറഞ്ഞാൽ അലർജി എന്ന് പറയുന്നത് ഈസ് കോസ്ഡ് ബൈ എൻ അലർജൻ. അലർജി ഉണ്ടാക്കാൻ ഒരു ഇത് വേണ്ട, അലർജി ഈസ് കോസ്ഡ് ബൈ എൻ അലർജൻ. ഈ ലോകത്തിൽ എന്തവ അലർജൻ എന്ന് പറഞ്ഞാൽ എനിത്തിങ് അണ്ടർ ദ സൺ ഇൻക്ലൂഡിങ് ദ സൺ ഈസ് എൻ അലർജൻ. അപ്പോൾ ഈ കോമൺ ആയിട്ട് ഈ പേഷ്യൻറ്റ് ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ, ഡോക്ടർ എന്തവാ ഇത് അലർജി, എന്തവാ ഇത് നിങ്ങൾക്ക് അലർജി? വലിയ പ്രയാസം ഡോക്ടറിന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് പേഷ്യൻ്റ് തന്നെ ഇരുന്ന് കണ്ടുപിടിക്കണം എപ്പോഴാണ് അവർക്ക് ഈ അലർജി, ഈ കണ്ണ് ചുമക്കുന്നത്. ചിലപ്പോൾ ചില ഫുഡ് കഴിക്കുന്ന സമയത്തിലാണ്, ചിലർക്ക് ചിലപ്പോൾ പെർഫ്യൂം ഇടുന്ന സമയത്തിലായിരിക്കും, ചിലർക്ക് ചില സോപ്പ് ഇടുന്നതായിരിക്കും, ചിലർക്ക് പുതിയ ക്രീം ഇടുന്ന സമയത്ത്. സോ ദ പേഷ്യൻ്റ് കണ്ടുപിടിച്ച് എന്താ റീസൺ എന്ന് അവോയ്ഡ് ചെയ്യണം. അതുകൊണ്ട് ഇത് വലിയ ഡിഫിക്കൽട്ട് ഇത് അവോയ്ഡ് ചെയ്യാൻ അലർജിനെ കണ്ടുപിടിക്കാൻ. പക്ഷേ ഈ ഗൾഫ് മേഖലയിലുള്ള കോമൺ അലർജിൻ എന്താന്ന് പറഞ്ഞാൽ, ഒന്ന് സൺ പൊടി, പിന്നെ ഡസ്റ്റ്, ഭയങ്കര കോമൺ. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ നോർമലായിട്ട് വെളിയിൽ പോകുന്ന സമയത്ത് എപ്പോഴും ഒരു സൺഗ്ലാസ് ഇരിക്കണം, പ്രൊട്ടക്റ്റീവ് സൺഗ്ലാസ്. അത് പിന്നെ അവർക്ക് ഈ ഡ്യൂരിങ് ഈ അലർജി വരുന്ന സമയത്ത് ഡോക്ടറിനെ പോയി കണ്ടെങ്കിൽ ഡോക്ടർ മരുന്ന് കൊടുക്കും. അതിന് ചില മരുന്നിന് ഒരു 3-4 മാസം ഇങ്ങനെ 5-6 മാസം കണ്ടിന്യൂ ചെയ്യണം. സോ ദറ്റ് അതിനെ സപ്രസ് ചെയ്ത് വയ്ക്കും ഈ അലർജി ഉണ്ടായിരിക്കാൻ. പിന്നെ ഇനിയൊരു ഇമ്പോർട്ടൻ്റ് തിങ് എന്താണെന്ന് പറഞ്ഞാൽ, ഇവർക്ക് ഈ കണ്ണിനെ എപ്പോഴും കൂൾ ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞാൽ, ഒരു കൊച്ചു ടവലോ ഒരു ഹാൻഡ് കർച്ചീഫ് എന്തെങ്കിലും തുണിയിൽ ഐസ് വെച്ചിട്ട് അതിനെ മടക്കിയിട്ട് എപ്പോഴും കണ്ണിൻ്റെ മുകളിൽ ഒരു 1/2 മിനിറ്റ് or 1 മിനിറ്റ് വയ്ക്കുക, പിന്നെ റിമൂവ് ചെയ്യുക, പിന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ 10-15 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട്. കൂൾ എഫക്റ്റ്, നല്ല കൂൾ എഫക്റ്റ് ആയിരിക്കും, ഇവർക്ക് നല്ല ഒരു ഫീലിംഗും കാണും. പക്ഷേ ഇതിൽ എന്താണെന്ന് പറയുക, ഇത് അലർജിയാ, ഈ ഇൻഫെക്ഷൻ റൂട്ട് ഇത് പകരുകയല്ല, ഇറ്റ് ഈസ് നോട്ട് കണ്ടേജിയസ്. അപ്പം നമുക്കത് ക്ലിയർ ആയിട്ട് നമുക്കത് മനസ്സിലാകണം. ഒത്തിരി പേർക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, ഡോക്ടർ ഈ അലർജി മറ്റേ കുട്ടിക്ക് വരുമോ ഞങ്ങൾക്ക് പകരുമോ എന്ന്. ഇത് അലർജി ആയതുകൊണ്ട് പകരുകയല്ല, ഇത് ഇൻബിൽറ്റ് ഒരു ഒരാളുടെ റിയാക്ഷൻ അങ്ങനെ. അതൊന്ന് ഓക്കെ ഡോക്ടർ. അതുപോലെ എങ്ങനെയാണ് നമ്മൾ ഈ ഐ റെഡ്നെസ് ഒരു സിംപ്റ്റം ആണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഈ സിംപ്റ്റം എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും? സിംപ്റ്റത്തിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുകയില്ല, നമുക്ക് ഇതിന് ഡിസീസിനെ ട്രീറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരാൾ കണ്ണ് ചുമന്നെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ ആസ് എ ഡോക്ടർ ഇപ്പൊ കണ്ടുപിടിക്കണം, ഈ കണ്ണ് ചുമന്നത് ഈ കൺജങ്ക്റ്റിവൈറ്റിസ് വന്നതുകൊണ്ടാണോ, ഇല്ല കൃഷ്ണമണിയിലുള്ള പ്രോബ്ലം ഉണ്ടാകുന്നോ, ഇല്ല സ്ക്ലീറയുടെ പ്രോബ്ലം ഉണ്ടാകുന്നോ, ഇല്ല നമുക്ക് ചിലപ്പോൾ നമ്മുടെ ബ്ലഡ് പ്രഷർ ഉള്ളതിൻ്റെ കൂട്ട് കണ്ണും താകത്ത് ഒരു പ്രഷറുണ്ട്. ആ പ്രഷർ കൂടിയാൽ ഒരു ദീനമുണ്ട് ഗ്ലോക്കോമ എന്ന് പറഞ്ഞിട്ട്. ആ ഗ്ലോക്കോമ വന്നാലും ഈ കണ്ണ് ചുമക്കും. ഇനി ഐറിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷൻ വന്നാലും, നമ്മൾ ഞങ്ങൾ പറയുന്ന അതിന് ഐറൈറ്റിസ് എന്ന് പറയും, അത് വന്നാലും കണ്ണ് ചുമക്കും. അപ്പോൾ ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്താ, ചിലപ്പോൾ ഇവർക്കൊന്നും അറിയില്ല, ചിലപ്പോൾ ഇങ്ങനെ കണ്ണ് ചുമക്കുന്ന എനിക്ക് ഒരു 2 ആഴ്ചയായിട്ട് കണ്ണ് ചുമക്കുന്ന പറഞ്ഞ് നമ്മൾ അകത്ത് നോക്കിയെങ്കിൽ ചിലപ്പോൾ ഒരു ഫോറിൻ ബോഡി കാണും. ചിലപ്പോൾ പുള്ളി ഇവർ ജോലിക്കാർ ഈ മെറ്റൽ വർക്കിലായിരിക്കും ജോലി ചെയ്യുന്നത്, അവർക്ക് അറിയാതെ തന്നെ ഈവൻ ദോ അവർക്ക് പ്രൊട്ടക്റ്റീവ് ഗ്ലാസസ് എല്ലാം കാണും, എന്നിട്ടും അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഒരു മെറ്റൽ പീസ് അകത്തിരിക്കും. അപ്പോൾ ഒരു കൺജങ്ക്റ്റിവൈറ്റിസ് ആയിട്ട് ഒരു പേഷ്യൻ്റ് വന്നെങ്കിൽ പുള്ളിക്ക് ഒരു മെറ്റൽ പീസ് കണ്ണിലുണ്ടെങ്കിൽ നമുക്ക് അത് റിമൂവ് ചെയ്താലേ അതിന് ചുമപ്പ് പോവുള്ളൂ, അതിന് മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഇതിനാ ഞാൻ ഇപ്പൊ ആദ്യം പറഞ്ഞത്, ഇപ്പൊ ഇതൊന്നും അറിയാതെ ഒത്തിരി പേര് മരുന്ന് കൊടുക്കുന്നത്. ചിലപ്പോ ഈ പേഷ്യന്റിന് ഗ്ലോക്കോമ ആയിരിക്കും, ഐറൈറ്റിസ്. ഇത് ഗ്ലോക്കോമ എന്ന് പറഞ്ഞ ഒരു പ്രഷർ കണ്ണിലുള്ളത് ഒരു ഡേഞ്ചറസ് ഡിസീസാണ്.
അത് ശരിക്കും ട്രീറ്റ് ചെയ്തെങ്കിൽ ഈവൻ രണ്ട് ദിവസത്തെ അവർ ബ്ലൈൻഡ് ആയി പോകും. തൈറോയിഡിസ് എന്ന് പറയുന്നതും വലിയൊരു ഡേഞ്ചറസ് ഡിസീസ് ആണ് കണ്ണിന്. അത് പ്രോപ്പറായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ the patient will lose the vision. ഒരാഴ്ചയിൽ കണ്ണിന്റെ ചിലപ്പോൾ നമുക്ക് ബ്ലൈൻഡ് ആയി പോവാം. അപ്പൊ ഇതൊന്നും അറിയാതെ ഇൻസ്ട്രുമെന്റ്സും ഇല്ലാതെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഞാൻ ഏർലിയായിട്ട് പറഞ്ഞത്, നമുക്ക് അറിയാത്ത ഇതിനെ നമ്മൾ ഒന്നും ചെയ്യരുത്. ഇത് ഹൈലി സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ചാണ്. ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ നോക്കണമെങ്കിൽ ഒരാൾ വരുന്ന സമയത്ത് ഐറൈറ്റിസ് ഉണ്ടോ ഇല്ലയോ എന്ന് ആ മൈക്രോസ്കോപ്പിൽ അത് കണ്ടുപിടിക്കാൻ പറ്റിയല്ല. പ്രഷർ ഉണ്ടോ ഇല്ലയോ എന്ന് ആ ഇൻസ്ട്രുമെന്റ് എടുത്തിട്ട്, നമ്മളിപ്പോ ബ്ലഡ് പ്രഷർ ഉണ്ടോ നമുക്ക് എങ്ങനെ അറിയാം? മോഹം കൊണ്ട് കണ്ടുപിടിക്കാൻ ചെക്ക് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് വേണം. അതിൻ്റെ കൂട്ടി അത് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ് ഇത് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ എന്തുവാ കോസ് എന്താന്ന് പറഞ്ഞിട്ട് കോസിനെ ട്രീറ്റ് ചെയ്താൽ ഇത് പോയിക്കോളും. ഫോറിൻ ബോഡി വന്നെങ്കിൽ മെയിൻ ആയിട്ട് ഈ ഫോറിൻ ബോഡി വരുന്ന ഈ കൃഷ്ണമണിയുടെ മുകളിലാണ് ഇരിക്കുന്നത് മെയിൻ ആയിട്ട്. മറ്റേ സ്ഥലത്ത് കഞ്ചങ്ക്റ്റാവിൽ വരാം, ലിഡിന്റെ അടിയിൽ വരാം, എവിടെ വേണമെങ്കിലും പോവാം. ഇപ്പൊ എന്റെ ഒരു അഡ്വൈസ് എന്താന്ന് പറഞ്ഞ, ഇവിടെ ഒത്തിരി വർക്കേഴ്സ് ഉണ്ട്, ഒത്തിരി പേര് ഈ ഈ മെറ്റൽ ഇതും ഗ്രൈൻഡിങ്ങും ഷിപ്പർ ഇതിന് ഒത്തിരി ഒരുമാതിരി എല്ലാ കമ്പനികളും ഇവർക്ക് പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് മേടിച്ചു കൊടുക്കും. ഈ പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടും ചിലപ്പോൾ ഫോറിൻ ബോഡി അകത്ത് കയറാൻ ചാൻസ് ഉണ്ട്. അത് നമുക്കിപ്പോൾ അവോയ്ഡ് ചെയ്യാൻ പറ്റുകയല്ലേ. പക്ഷേങ്കിൽ എത്രയോ കമ്പനിയിലുള്ള വർക്കേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവർ കമ്പനിക്കാർ ഈ പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് അവർക്ക് കൊടുക്കും, ഇവരിടുകയില്ല. ഇവർ എന്താ എന്താ ഇടാത്തെന്ന് പറഞ്ഞാൽ അവർ പറയും സാറേ ഇത് ഇട്ടിട്ട് ജോലി ചെയ്യാൻ വലിയ പ്രയാസം, അൺകംഫർട്ടബിൾ ആണ്. പക്ഷേ ദറ്റ് ഇസ് എ വെരി വെരി ഡേഞ്ചറസ് വൺ. എന്താന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണമണി കോർണിയ എന്ന് പറയുന്നത് അര മില്ലിമീറ്ററേ ഉള്ളു തിക്നെസ്, അര മില്ലിമീറ്റർ. അത് പിയേഴ്സ് ചെയ്ത് അകത്ത് പോയെങ്കിൽ, ഒരു ഫോറിൻ ബോഡി പോയെങ്കിൽ, അതിനെ കണ്ടുപിടിക്കാനും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും നമുക്ക് ആയിരക്കണക്കിന് പൈസ വേണം. അത് മാത്രമല്ല, ഇതിനെ നമ്മൾ എടുത്താലും നമുക്ക് റിമൂവ് ചെയ്ത് ട്രീറ്റ് ചെയ്താലും ആ പേഷ്യന്റിന് 100% ഡാമേജസ് വരും. അത് ചിലപ്പോൾ അത് പുറവശത്ത് പോയി സ്ക്രീനിലോ റെറ്റിനോയിലോ പോയെങ്കിൽ യൂഷ്വൽ വിഷൻ കൂടെ തിരിച്ച് കിട്ടുമോ നമുക്കറിയില്ല. അതുകൊണ്ട് പർട്ടിക്കുലറായിട്ട് ഈ വർക്കേഴ്സിന് ഒരു റിക്വസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ, കണ്ണില്ലെങ്കിൽ പിന്നെ വലിയ പ്രയാസം, കാഴ്ച ഇല്ലെങ്കിൽ നമ്മുടെ ജോബും പോയി എല്ലാം പോയി, ഇറ്റ്സ് വെരി വെരി ഡിഫിക്കൽട്ട് ആയ ദിവസം. അതുകൊണ്ട് ഇവരതിനെ അറ്റ്മോസ് കെയർ എടുത്തിട്ട് എപ്പോഴും ഇങ്ങനെ പിന്നെ ഡ്രില്ല് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ തന്നെ വീട്ടിൽ ഇരുന്ന് ഒരു സ്ക്രൂ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഡ്രില്ല് ചെയ്യുന്ന, നമ്മൾ അതിനെ ഒന്നും ഇടാതെ അൺപ്രൊട്ടക്റ്റ് ആയിട്ട് ഇരുന്നിട്ട് നമ്മൾ ഡ്രില്ല് ചെയ്യുന്നത്, അതും ചെയ്യരുത്. നമുക്ക് വീട്ടിൽ ഡ്രില്ല് ചെയ്താലും നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് ഇല്ലാതെ നമുക്ക് ചെയ്യരുത്. ഐ ഈസ് സോ പ്രഷ്യസ്, നമ്മൾ പറയല്ല ഐ ഈസ് ദ വിൻഡോ ടു ദ വേൾഡ്. കണ്ണില്ലെങ്കിൽ പിന്നെ ദേർ ഇസ് നത്തിങ് ഇൻ ദ വേൾഡ് എന്ന് പറഞ്ഞ് മറ്റേ പാർട്സ് ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ലെന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് ഐസ് ആർ സോ പ്രഷ്യസ് ആൻഡ് ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ട് പ്രോബബ്ലി ഗോഡ് ഹാസ് ഗിവൻ എൻ എക്സ്ട്രാ സ്റ്റെപ്പിനി ഓൾസോ. ഓൾറൈറ്റ്. അപ്പോൾ ഡോക്ടർ ഇപ്പം പറഞ്ഞല്ലോ ഐ ഈസ് വിൻഡോ ടു ദ വേൾഡ്. അപ്പോൾ നമ്മൾ പൊതുവേ പറയുന്നത് നമ്മളെ കണ്ണിൽ നോക്കിയാൽ നമ്മൾക്ക് ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുമെന്നാണ്. ഇത് എത്രമാത്രം ശരിയാണ് ഡോക്ടർ? പാർട്ട്ലി ഇറ്റ് ഈസ് കറക്റ്റ്. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ഡിസീസും കണ്ണിൽ കൂടെ നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഇത് വൺ ഈ ഞങ്ങൾ കണ്ണ് ഡോക്ടറിന് ഒരു ഒഫ്താൽമോളജിയുടെ അഡ്വാൻറ്റേജ് എന്താ ഉള്ളതെന്ന് പറഞ്ഞാൽ, ഈ ഐ സ്പെഷ്യലിസ്റ്റ് ആർ ദ വൺ, അവർക്ക് ഈ ലൈവ് ബ്ലഡ് വെസൽസിനെ കാണും. ഞങ്ങൾക്ക് ഈ ബ്ലഡ് വെസൽസും ബ്ലഡ് അതിൽ കൂടെ ഓടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ വേറെ ഒരു ഡോക്ടറിനും അങ്ങനെ കാണാൻ പറ്റില്ല. പിന്നെ ലൈവ് ഹ്യൂമൻ ബീയിങ് നമുക്ക് ഈ ബ്ലഡ് വെസൽസിനെ അതിൽ കൂടെ ഓടുന്ന ബ്ലഡും കാണാം. ഇപ്പം ഒത്തിരി പേഷ്യൻസിൽ ഞങ്ങൾ ഈ നമ്മുടെ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തിൽ ഈ ഫണ്ടസ് എന്ന് പറയും, റെറ്റിന എന്നുള്ള ഒരു പാർട്ടിനെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തിൽ ആക്സിഡൻ്റലി വി ഫൈൻഡ് ഔട്ട് ചേഞ്ചസ് കാണും. അപ്പോൾ അവർ ഡയബറ്റിക് ചേഞ്ചസ് കാണും. അപ്പോൾ അവിടെ അടുത്ത് പറയുന്നത് ഇപ്പോൾ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യണം ചെയ്ത് കൺസേൺ ഡോക്ടറിനെ പോയി കാണണമെന്ന് പറഞ്ഞു. ബ്ലഡ് പ്രഷർ ചേഞ്ചസ്, ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അതിലുള്ള ഇപ്പോൾ ഒരു ബി പിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് ഡയബറ്റീസിനെ ട്രീറ്റ് ചെയ്യുന്ന ഐ സ്പെഷ്യലിസ്റ്റ് അല്ല, അത് ജനറൽ ഫിസിഷ്യൻസാണ്, ഫിസിഷ്യൻസ് കാർഡിയോളജിസ്റ്റ്. പക്ഷേ അതിൻ്റെ ചേഞ്ചസ് ഞങ്ങൾക്ക് കാണാൻ പറ്റും, എത്ര ബ്ലഡ് വെസൽസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു. സോ ദാറ്റ് ഈസ് ഒത്തിരി ഡിസീസിനെ നമുക്ക് അതിൻ്റെ പാർട്ടിനെ ഈ റെറ്റിന എന്ന് പറഞ്ഞ ഇതിൽ കൂടെ നമുക്ക് കാണാം. എല്ലാ ഡിസീസിനും പറ്റി ഒത്തിരി, മെയിൻലി ഡയബറ്റീസ്. ഡയബറ്റീസ് എ വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഡിസീസ്, എസ്പെഷ്യലി നമ്മുടെ യു എയിൽ. ഇപ്പോൾ
അവര് പറയും റീസെന്റ് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ പേപ്പർ കൂടെ നോക്കിയ 20% ആരബ്സ് ആർ ഡയബറ്റിക് ആണ് പറഞ്ഞു. ഇറ്റ്സ് എ ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് ഡയബറ്റീസ്. നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയിരിക്കും. നമുക്കിപ്പോ എല്ലാരും ബിസിയാ. വി ഈവൻ ഗോ ഫോർ I used to tell people, even if you wanted to go to the toilet, we go in a car. So, normally, main light, we don't exercise, sedentary life. That's important. Food in control, exercise. Okay. Doctor, we have another mail. മെയിൽ ഇങ്ങനെയാണ്, 5 വർഷമായിട്ട് ഗ്ലാസ്സസ് ഇത് അയച്ചിരിക്കുന്ന ആരതിയാണ് ഷാർജിൽ നിന്ന്. 20 വയസ്സാണെന്നാണ് എഴുതിയിരിക്കുന്നത്. 5 വർഷമായിട്ട് ഗ്ലാസ്സസ് യൂസ് ചെയ്യുന്നുണ്ട്. പവർ കൂടുന്നല്ലാതെ കുറയുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ 2.5 ആയിരുന്നു, ഇപ്പം 3 ആണ്. അപ്പം ലേസർ ചെയ്താൽ ഫ്യൂച്ചറിൽ പ്രോബ്ലം ഉണ്ടാവുമോ എന്നറിയാനാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ്സസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി, നമുക്ക് 2 ടൈപ്പ് റിഫ്രാക്റ്റ് ചെയ്യുന്ന എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഗ്ലാസ്സിന് ഒന്ന് പ്ലസ് ഗ്ലാസ് ഇടുന്ന, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അവർക്ക് പ്ലസ് ഗ്ലാസ് ഇടുന്ന, മൈനസ് ഗ്ലാസ് ഇടുന്നത്. ഇപ്പോൾ മെജോറിറ്റി മോർ ദാൻ 99% ഓഫ് ദ പീപ്പിൾ ഇൻ ദ വേൾഡ് അവർക്ക് എല്ലാവർക്കും മൈനസ് ഗ്ലാസ് ആയിടുന്നത്. ഇത് ഒരു ഇത് ഡിസീസ് ആയിട്ടല്ല, ഇത് നമുക്കൊരു അനാറ്റമിക്കൽ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ പവർ കൂടുന്നത് പവർ കുറയുകയല്ല. മൈനസ് ഗ്ലാസ് വന്നു പോയി പവർ കുറയാൻ ചാൻസ് ഇല്ല. എന്താന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇപ്പോൾ കാലിൻ്റെ കൂട്ട ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ പവർ ഓഫ് ദ ഗ്ലാസ് ഡിപ്പെൻഡ്സ് അപ്പോൾ ഈ ലെങ്ത്ത്, കൈ ഒരു കണ്ണിൻ്റെ ലെങ്ത്തിൻ്റെ കൂട്ട. ഇപ്പോൾ ഒരു കുട്ടിക്ക്, ഒരു 5 വയസ്സുള്ള കുട്ടിക്ക് കാലിനിടാനുള്ള ഷൂസിൻ്റെ സൈസ് 4 എന്ന് വെച്ചു എക്സാമ്പിൾ. വയസ്സ് 7 ആകുന്ന സമയത്തിൽ ഇത് കുറയുകയല്ല, കൂടുകയുള്ള സൈസ്. നമ്മുടെ ബോഡിയുടെ സൈസ് കൂടും, ചെരുപ്പിൻ്റെ സൈസ് കൂടും, അതിൻ്റെ കൂട്ട് കണ്ണിൻ്റെ സൈസും കൂടും. അപ്പം കണ്ണിൻ്റെ സൈസ് കൂടുന്ന സമയത്ത് പവർ കൂടാനേ പറ്റുള്ളൂ, അപ്പം കുറയാൻ പറ്റുകയില്ല. രണ്ട് ക്വസ്റ്റ്യൻസ് കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കും, ഡോക്ടറെ പവർ കുറയുമോ? സോ ആൻസർ ഈസ് പവർ കുറയാൻ പറ്റുകയില്ല. ദ സെക്കൻഡ് ക്വസ്റ്റ്യന്, ഈ ലൈഫിൽ കുറേ നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ഈ കണ്ണാടി മാറ്റാൻ ഊരാൻ പറ്റുമോ? ഊരാൻ പറ്റുകയില്ല. പെർമനന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ സൈസ് കുറയില്ലല്ലോ. കണ്ണിന്റെ സൈസ്, ഇഫ് യു ആർ ഹൈറ്റ് ഈസ് 6, 10 കൊല്ലം കഴിഞ്ഞിട്ട് 5 ആകാൻ പറ്റുകയില്ലല്ലോ. സോ ജസ്റ്റ് ലൈക്ക് ദാറ്റ്, ഈ സൈസ് ഓഫ് ദ ഐ ആയതുകൊണ്ട് അത് കുറയാൻ പറ്റുകയില്ല. അപ്പം നമുക്ക് പവർ കുറയുന്നതില്ല. സെക്കൻഡ് തിങ് ഈസ്, ഒരു പ്രാവശ്യം കണ്ണാടി ഇട്ടെങ്കിൽ ലൈഫ് ലോങ് കണ്ണാടി ഇട്ടാൽ ഇടുന്ന് പറഞ്ഞാല് ഇട്ടില്ലെങ്കിൽ കാണുകയില്ല. ഇപ്പൊ കണ്ണാടി ഇടുന്നുകൊണ്ട് ആർക്കും വേറൊരു പ്രോബ്ലം വരില്ല, എന്താ ഡിസീസ് വരുമ്പോ അങ്ങനൊന്നുമല്ല. കണ്ണാടി ഇട്ടില്ലെങ്കിൽ ഇസ് എ വിഷ്വൽ എയ്ഡ്, ഇറ്റ് ഈസ് നോട്ട് എ ഡിസീസ്, ഇറ്റ്സ് എ വിഷ്വൽ എയ്ഡ്. ഇപ്പൊ കണ്ണാടി ഇട്ടില്ലെങ്കിൽ എന്താ ഒന്നും പറ്റുകയില്ല, കാണുകയില്ല, അത്രേ ഉള്ളൂ. അതൊന്ന്. പിന്നെ ലേസർ ചെയ്യുന്നതുകൊണ്ട് ലേസർ നമ്മൾ ഈ കോർണിയ എന്ന് പറയുന്ന കർവേച്ചറിന്റെ മാറ്റുക, അതിൻ്റെ ഷേപ്പ് മാറ്റിയിട്ട് അതിനെ ഫോക്കസ് ചെയ്യിപ്പിക്കുക ഒരു സ്ഥലത്ത്. ഇതവിടെ ചെയ്യുന്നത്. പക്ഷേ യൂഷ്വലി ദേ ഡു അഡ്വൈസ് ടു ഡു ഇറ്റ് ഒരു 22 വയസ്സായി കഴിഞ്ഞിട്ട്. ഇതൊരു കോമൺ ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കുന്നതാണ്, എപ്പോഴാണ് എനിക്ക് 15 വയസ്സ് ചെയ്യാൻ പറ്റുമോ, 18 വയസ്സ് ചെയ്യാൻ പറ്റുമോ. ഈ ലേസർ ചെയ്യാം, പക്ഷേ അർദി ഹാസ് ടു വെയിറ്റ്. എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഗ്രോത്ത് ഓഫ് ദ ഐ 22 വയസ്സ് വരയ്ക്കും ഗ്രോ ചെയ്യാൻ ചാൻസസ് ആണ്. മനസ്സിലായി? അപ്പൊ ആദ്യമേ ഞാൻ പറഞ്ഞ ഈ കോർണിയാല ഈ ലേസർ ചെയ്യുന്ന കോർണിയാലിന്റെ തിക്നെസ് 0.5 മില്ലിമീറ്റർ. അപ്പൊ 0.5 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതിൽ ഒരു പ്രാവശ്യം ലേസർ ചെയ്തെങ്കിൽ അതിന്റെ ഹാഫ് തിക്നെസ് പോവും. ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ. ആരാ സംസാരിക്കുന്നേ? ഫൈസ ആണ്, ഷാർജ. ഫൈസ, ഡോക്ടറോട് ചോദിച്ചോളൂ. ഹലോ ഡോക്ടർ. ഹലോ ഫൈസ, പറഞ്ഞോ, ചോദിച്ചോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയമാകുമ്പോ കണ്ണിന് ഭയങ്കര ചൊറിച്ചിട്, പിന്നെ കുറെ നേരത്തേക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ്, പിന്നെ റെഡ് ആവും. പിന്നെ ഞാൻ കണ്ണൊന്ന് വാഷ് ചെയ്തിട്ട് കിടക്കുമ്പോ ഓക്കെ ആവും. അപ്പൊ ഇത് കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ട്. അപ്പൊ എന്താ ചെയ്യാ? ആക്ച്വലി നിങ്ങൾ ഇപ്പോൾ രാത്രി കിടക്കുന്ന സമയത്ത് അപ്പോൾ എന്താ പർട്ടിക്കുലറായിട്ട് എന്തവാണ്ട് ചെയ്യുന്നുണ്ട്? എന്തെങ്കിലും ക്രീമോ എന്തെങ്കിലും ഇടുന്നുണ്ടോ ഫേസിൽ? എന്തെങ്കിലും പർട്ടിക്കുലർ നൈറ്റിൽ വരണമെങ്കിലും പറഞ്ഞാൽ ആ അത് ചെയ്യുന്ന മുൻപേ നിങ്ങൾ എന്തവാ, ഈ ചൊറിച്ചൽ വരുന്ന മുൻപേ നിങ്ങൾ എന്തവാ ചെയ്യുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ക്രീം എന്തെങ്കിലും ഇടുന്നുണ്ടോ, പുതിയ സോപ്പ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ, പെർഫ്യൂം ഇടുന്നുണ്ടോ, ഇല്ല എന്തെങ്കിലും ഡ്രസ്സ് പുതിയതായിട്ട് എന്തെങ്കിലും മേടിച്ച നൈറ്റ് ഡ്രസ്സ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ, നമുക്ക് അറിയണം എന്തവാ ഈ ഇത് അലർജിയാണ്. നിങ്ങളുടെ ഇപ്പം ടിപ്പിക്കലായിട്ട് അലർജിയാണ്, നിങ്ങളുടെ ഹിസ്റ്ററിയിൽ നിന്ന് അറിയുന്നത് ഇത് അലർജിയാണ്.
അപ്പോൾ ഇത് എന്തവഴി അലർജിനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കണം ഓക്കേ മനസ്സിലായി കണ്ടുപിടിച്ചിട്ട് അത് അവോയ്ഡ് ചെയ്യണം പിന്നെ ഐഡിയിൽ ഞാൻ പറഞ്ഞല്ലോ ഇത് ഈ ഒരു ഐസ് ഉണ്ടല്ലോ ഐസ് കട്ട അതിന് ഒരു കൊച്ചു ഒരു തുണിയിലൊന്ന് വെച്ച് കവർ ചെയ്തിട്ട് കണ്ട് മോളിങ്ങനെ വെക്കുക വൺ മിനിറ്റ് യു കീപ് ഇറ്റ് പിന്നെ അതൊന്ന് മാറ്റുക ഒന്ന് ഒരു ടു ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് തിരിച്ച് റിപ്പീറ്റ് ചെയ്യുക അങ്ങനെ ഒരു ഫൈവ് ടെൻ ടൈംസ് ചെയ്തെങ്കിൽ ചൊറിച്ചൽ കുറച്ച് കുറയും പിന്നെ കണ്ണിന്റെ അകത്ത് വാഷ് ചെയ്യരുത് അകത്ത് വാഷ് ചെയ്യരുത് എന്താ പറഞ്ഞാൽ ഇവിടുത്തെ ഒന്ന് വെള്ളം എല്ലാം കെമിക്കലി ട്രീറ്റഡ് വെള്ളമാ അപ്പൊ കണ്ണിന്റെ അകത്ത് വാഷ് ചെയ്തെങ്കിൽ അത് നിങ്ങളുടെ ഈ ചൊറിച്ചലിനെ കുറച്ച് കൂട്ടാനുള്ള ചാൻസും ഉണ്ട് പിന്നെ ഒരു സംശയം വെച്ചാല് പുറത്തിറങ്ങാൻ നേരത്ത് എനിക്ക് കണ്ണിനൊരു ബ്ലേർഡ് പോലെ ഫീൽ ചെയ്യും ചില സമയത്ത് പവറിന്റെ എന്തെങ്കിലും പ്രശ്നം അത് നമ്മൾ ഒരു നിങ്ങൾ ഒരു ഡോക്ടർ അടുത്ത് പോയിട്ട് അവിടെ ചെക്ക് ചെയ്താലേ നമുക്ക് അറിയുള്ളു അത് ആദ്യം നിങ്ങൾ അവൈലബിൾ നിങ്ങൾ അടുത്തുള്ള ഡോക്ടർ കണ്ണ് ഡോക്ടറെ അടുത്ത് ഒന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇപ്പൊ വിഷന്റെ പ്രോബ്ലം ഉണ്ടെങ്കിലും തലവേദന വരാൻ ചാൻസ് ഉണ്ട് അത് മാത്രമല്ല തലവേദന വരാൻ അതും ഒരു റീസണാ അപ്പൊ ആദ്യം നമ്മൾ അത് കൊണ്ടുപോയി അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം നിങ്ങളുടെ വിഷൻ നോർമൽ ആണോ കണ്ണാടി എന്തെങ്കിലും വേണോ എന്ന് അതാ ഇമ്പോർട്ടന്റ് കണ്ണാടി കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ല അത് ഡോക്ടറിനെ കണ്ടിട്ട് എത്ര നിങ്ങക്ക് അക്കോമഡേഷൻ വീക്ക് എന്താന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ഇത് കൊടുക്കാൻ വരും ഡോക്ടർ അപ്പൊ നേരത്തെ ലേസറിനെ കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത് സോ അതിനെ പറ്റി ഒന്ന് പറയാം ഡോക്ടർ നമ്മളൊരു ഇതുപോലെ ഒരു മെയിൽ വന്നിരുന്നു ഒരു കോളറുടെ അപ്പം ഒന്ന് നമുക്ക് മനസ്സിലാകേണ്ടി ഒത്തിരി ടൈപ്പ് ഓഫ് ലേസേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴെ ഒത്തിരി ടൈപ്പ് ലേസർ ഉണ്ട് ഒന്ന് പബ്ലിക് ഷുഡ് നോട്ട് കൺഫ്യൂസ് രണ്ട് മെയിനായിട്ട് ഓഫ്താൽമോളജിയിൽ മെയിനായിട്ട് രണ്ട് ലേസർ ഉണ്ട് ഒന്ന് ഈ വിഷനെ കാഴ്ചനെ ശരിയാക്കാൻ ഈ റിഫ്രാക്റ്റീവ് എന്ന് പറഞ്ഞില്ലേ ഇങ്ങനെ മയോപ്പിയ ദൂര കാഴ്ച അടുത്തുള്ള കാഴ്ചനെ അതിനെ ശരിയാക്കാൻ വേണ്ടിയുള്ള ലേസേഴ്സ് അത് എവിടാന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് ആ കൃഷ്ണമണിയിൽ അതിന്റെ കർവേച്ചറിനെ മാറ്റാൻ ചെയ്യുന്ന ഇത് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസസ് യൂസ് ചെയ്യേണ്ടി വരത്തില്ല അത് 100% പറയാൻ പറ്റില്ല എന്താന്ന് പറഞ്ഞാൽ ചില സോമിനി നമ്മൾ ഇപ്പോൾ ഇത് ലേസർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത്ര പവർ ഉള്ള ആൾക്ക് ഇത്ര ചെയ്യണം എന്ന് ഒരു കാൽക്കുലേഷൻ ഉണ്ട് ആ കാൽക്കുലേഷനിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് പക്ഷേങ്കിൽ ഈ ഒവ്വൊരാളുടെയും കോർണിയ ഡിഫറെന്റ് റിയാക്ഷൻ ഫോർ എക്സാമ്പിൾ ചിലർക്ക് കുറച്ച് ചോറുണ്ടാ മതി വയറ് നിറയും ഇനി കുറച്ചുകൂടെ എക്സൈറ്റ് കഴിക്കണം അതിന് തൊട്ട് ഹലോ ഗുഡ് ആഫ്റ്റർനൂൺ ആരാ സംസാരിക്കുന്നേ എന്റെ പേര് ഓക്കെ ഡോക്ടറോട് ചോദിച്ചോളൂ ഹലോ ഡോക്ടർ ഹലോ പറയണം അദ്ദേഹത്തിന്റെ കണ്ണില് കൺകുഴി പോലെ ഉണ്ടായിരുന്നു അതായത് ഈ നമ്മള് കുഞ്ഞു ഇറങ്ങി കഴിഞ്ഞപ്പോ അല്ലെങ്കിൽ കടലത്ത് കുഴിച്ചാണെന്ന പോലെ ഇടയ്ക്ക് വേറെ ഇപ്പൊരു ഒരു മാസത്തിൽ ഒരു മൂന്നാല് വട്ടം വരെ കൺകുഴി ഉണ്ടായിരുന്നു കണ്ണ് കുരു ഉണ്ടായിരുന്ന പറയുന്നത് കണ്ണ് നമ്മള് കുരു പോലെ പിന്നെ റെഡായി റെഡായി ആയിട്ട് ഉണ്ടാവുന്നുണ്ട് റിപ്പീറ്റഡ് ആയിട്ട് ഉണ്ടാവുന്നുണ്ടോ വേറെന്തെങ്കിലും ചുമയോ പനിയോ വേറെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഡയബറ്റീസ് ഉണ്ടോ പിന്നെ പുള്ളി പറയുന്നത് ഡ്രൈനസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇല്ല ഡ്രൈനസും ഇതിനും റിലേറ്റഡ് ആയല്ല പിന്നെ പുള്ളിക്ക് വേറെ ഷുഗറോ എന്തെങ്കിലും ഉണ്ടോ കൊളസ്ട്രോളോ ഷുഗറോ എന്തെങ്കിലും അങ്ങനെ കൊളസ്ട്രോൾ ഷുഗർ ഒന്നും ഇല്ല ആ ശരി ഇതിപ്പോ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് എന്താ പറഞ്ഞ വയസ്സ് എത്ര ആയി മുപ്പത്തൊന്ന് ചിലപ്പോ ഈ റെസിസ്റ്റൻസ് കുറയുന്ന സമയത്തില് റിപ്പീറ്റഡ് ഇൻഫെക്ഷൻ ഒന്ന് ചിലർക്ക് ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് റിപ്പീറ്റഡ് ഇൻഫെക്ഷൻ വരും
പിന്നെ അവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരും, എന്നാൽ അവർക്ക് ഈ ബാക്ടീരിയ ഇൻഫെക്ട് ചെയ്യാനുള്ളത് മോർ ചാൻസസ്സാ അവർക്ക് ഇതുവരെ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ഞാൻ പറയുമ്പോ ഇതിന് മുന്നേ കുറച്ച് നേരത്തിന് മുമ്പ് ഇത് പറഞ്ഞതിന്റെ തൊട്ട് ചോക്ലേറ്റും അധികം കഴിക്കരുത്, കോഫി അധികം കഴിക്കരുത്, കോഫി പിന്നെ ഓയിലി ഫുഡ് കുറച്ച് കുറയ്ക്കണം. സ്വിമ്മിംഗ് പൂളിന്റെ ഇതിനും ഈ കുരുനും സ്വിമ്മിംഗ് പൂൾ ഇതിനും കണക്ഷൻ ഇല്ല. റെഡ് ഐനുണ്ട് സ്വിമ്മിംഗ് പൂൾ സ്വിമ്മിംഗ് പൂൾ കഞ്ചങ്ക്റ്റവൈറ്റിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൈറസ് ഇൻഫെക്ഷൻ ഈ സ്വിമ്മിംഗ് പൂൾ ഒരാൾക്ക് ഉണ്ടെങ്കിൽ അത് വേറൊരാൾക്ക് സ്വിമ്മിംഗ് അവർ വന്ന് സ്വിമ്മ് ചെയ്ത് ആ സെയിം വൈറസ് നമ്മളെ എഫക്ട് ചെയ്യാം, അങ്ങനെയുള്ളതുണ്ട്. ഈ കുരുവിന് അതിനും കണക്ഷൻ ഇല്ല. ഇനി മീഡിയത്തിലൊരു ബ്രേക്ക് ആണ്. ബ്രേക്ക് കഴിഞ്ഞു ഡോക്ടറോട് കൂടുതൽ ഇതിനെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. സോ സീ യു ഓൾ ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്.